സൗദി ടൈംസ് വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. സൗദിയിലെ ഏറ്റവും പുതിയ വാർത്തകൾക്ക് സൗദി ടൈംസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നാദിർഷ റഹ്മാൻ. കിഴക്കൻ പ്രവിശ്യയിലെ കാൽപന്ത് കളി കൂട്ടായ്മകളുടെ പൊതുവേദി ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ മെഗാ ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നു. ഡിഫ സൂപ്പർ കപ്പ് എന്ന പേരിൽ അരങ്ങേറുന്ന മേള അൽക്കോബാർ റാക്ക സ്പോർട് യാർഡ് സ്റ്റേഡിയത്തിൽ മെയ് 26 തുടങ്ങും. 20 ക്ലബ്ബുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം മെയ് 27 വൈകിട്ട് 7:30 അരങ്ങേറും. എല്ലാറ്റിനും മീതെ ഒരു സ്വപ്നവുമായി പുതിയ തുടക്കം ഒരുങ്ങിക്കൊള്ളുക എന്ന പ്രമേയത്തിലാണ് മേള. കിസ്റ്റോൺ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് കീഴിലെ ഡ്രീം ഡെസ്റ്റിനേഷൻ ട്രാവൽ ആൻഡ് ഹോളിഡേയ്സ് ആണ് മുഖ്യ പ്രായോജകർ. കിക്ക് ഓഫ് ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക കായിക വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. കോവിഡ് മഹാമാരി മൂലം 2 വർഷം നിശ്ചലമായ കളി മൈതാനങ്ങളെ പഴയ പ്രതാപകാലത്തേക്ക് തിരിച്ചുകൊണ്ടുവരികയാണ് ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ലിയാഖത്ത് കരങ്ങാടൻ, മുജീബ് കളത്തിൽ, റഫീഖ് കൂട്ടിലങ്ങാടി, ഷനൂപ് കൊണ്ടോട്ടി, വിൽഫ്രഡ് ആൻഡ്രൂസ്, സക്കീർ വള്ളക്കടവ് എന്നിവർ പങ്കെടുത്തു. കോവിഡ് മഹാമാരി തീർത്ത 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റിയാദ് കേളി സാംസ്കാരിക വേദിയുടെ സർഗ കൂട്ടായ്മ ചില്ല പ്രതിമാസ പരിപാടിയായ എന്റെ വായന പുനരാരംഭിച്ചു. അക്ഷരത്തെറ്റ് എന്ന ബാലകഥ അവതരിപ്പിച്ച് സ്നേഹ സാദിഖ് പരിപാടിക്ക് തുടക്കം കുറിച്ചു. വിനിൽ പോളിന്റെ അടിമ കേരളത്തിന്റെ അദൃശ്യ ചരിത്രമെന്ന പുസ്തകത്തിന്റെ വായനാനുഭവം ബീന പങ്കുവച്ചു. നൈജീരിയൻ എഴുത്തുകാരൻ ചിന്വ അജേബയുടെ റെഫ്യൂജി മദർ ആൻഡ് ചൈൽഡ്, എസ് ജോസഫിന്റെ ഐഡന്റിറ്റി കാർഡ് തുടങ്ങിയ കവിതകളും വിശകലനം ചെയ്തു. ചർച്ചയിൽ വിപിൻ ടി ആർ, സുബ്രഹ്മണ്യൻ, എം സതീഷ് കുമാർ, അനിത നസീം, പ്രിയ സന്തോഷ്, റസൂൽ സലാം എന്നിവർ നേതൃത്വം നൽകി. റിയാദ് ഇന്ത്യൻ എംബസി യോഗാധ്യാപികയും ഇന്റർനാഷണൽ യോഗ ക്ലബ് അധ്യക്ഷയുമായ യോഗാചാര്യ സൗമ്യയ്ക്ക് യാത്രയയപ്പ് നൽകി. മൗറീഷ്യസ് ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ യോഗ നയതന്ത്ര വിദഗ്ധയായി നിയമനം ലഭിച്ച സാഹചര്യത്തിലാണ് സൗമ്യ സൗദിയിൽ നിന്ന് മടങ്ങുന്നത്. ഇന്ത്യൻ എംബസി, ഇന്ത്യൻ കമ്മ്യൂണിറ്റി വളണ്ടിയേഴ്സ് ഫോറം, ഇന്റർനാഷണൽ യോഗ ക്ലബ് എന്നിവ സംയുക്തമായാണ് യോഗാചാര്യ സൗമ്യയ്ക്ക് യാത്രയയപ്പ് ഒരുക്കിയത്. എംബസി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യൻ എംബസി ചാർട്ടി അഫേഴ്സ് രാമപ്രസാദ് അധ്യക്ഷത വഹിച്ചു. യോഗ നയതന്ത്ര ദൗത്യം ഏറ്റെടുത്ത് വിദേശത്തേക്ക് പോകുന്ന പ്രഥമ മലയാളി വനിതയാണ് യോഗാചാര്യ സൗമ്യ. സൗദി ഉൾപ്പെടെ അറബ് നാടുകളിൽ യോഗ പ്രചരിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. കൊമേഴ്സിലും യോഗയിലും ബിരുദാനന്തര ബിരുദം നേടിയ സൗമ്യ ആയുഷ് മന്ത്രാലയത്തിന്റെ യോഗാചാര്യ ബിരുദവും നേടി. സ്വാമി വിവേകാനന്ദ യോഗ സർവകലാശാലയുടെ യോഗ ഗവേഷകയാണ്. നിരവധി അന്താരാഷ്ട്ര വേദികളിൽ യോഗ സംബന്ധിച്ച് പ്രബന്ധങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്. ചാർട്ടി അഫേഴ്സ് രാമപ്രസാദ്, ഇന്റർനാഷണൽ യോഗ ക്ലബ് സെക്രട്ടറി ജനറൽ ദീപക്, ഷിഹാബ് കൊട്ടുകാട്, ലുലു ഡയറക്ടർ ഷഹീം മുഹമ്മദ്, നയതന്ത്ര ഉദ്യോഗസ്ഥരായ അസീം അൻവർ, സജീവ് കുമാർ എന്നിവർ യോഗാചാര്യ സൗമ്യയ്ക്ക് ഉപഹാരം സമ്മാനിച്ചു. ബിരിയാണിയുടെ രുചിവൈവിധ്യം മാറ്റുരയ്ക്കാൻ നെസ്റ്റോ ഹൈപ്പർ അവസരമൊരുക്കുന്നു. ബിരിയാണി ക്വീൻ മത്സര വിജയികൾക്ക് ക്യാഷ് പ്രൈസും ഉപഹാരങ്ങളും സമ്മാനിക്കും. 1,000 റിയാലും 2,000 1,500 റിയാലും 3,000 റിയാലും ലഭിക്കും. June 9 അസീസിയ ട്രെയിൻ മാൾ നെസ്റ്റോ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 7:30 മത്സരം. വനിതകൾക്കായി ഒരുക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ June 8 മുമ്പ് രജിസ്റ്റർ ചെയ്യണം. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 100 മത്സരാർത്ഥികൾക്കാണ് അവസരം. പങ്കെടുക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും പ്രത്യേക ഉപഹാരം സമ്മാനിക്കും. കൂടുതൽ വിവരങ്ങൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കസ്റ്റമർ സർവീസ് ഡെസ്കിൽ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. റിയാദ് യാര ഇന്റർനാഷണൽ സ്കൂളിൽ +1 ക്ലാസുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചു. ഇതിനു പുറമെ +1 പ്രവേശനത്തിന് മുമ്പ് വിദ്യാർത്ഥികളുടെ ആശങ്ക മാറ്റി പഠനം സുഗമമാക്കുന്നതിന് സൗജന്യ ബ്രിഡ്ജ് കോഴ്സ് നടത്തും. ഓരോ വിഷയങ്ങളും ലളിതമായി പ്രതിപാദിക്കുന്ന വിധമാണ് ബ്രിഡ്ജ് കോഴ്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. May 22 മുതൽ 26 യാര സ്കൂളിൽ ബ്രിഡ്ജ് കോഴ്സ് നടക്കുമെന്ന് പ്രിൻസിപ്പൽ ആസിമ സലീം അറിയിച്ചു. മറ്റു സ്കൂളുകളിൽ പഠിച്ച വിദ്യാർത്ഥികൾക്കും സൗജന്യ ബ്രിഡ്ജ് കോഴ്സിൽ പ്രവേശനം നൽകും. അടുത്ത അധ്യയന വർഷം +1 ക്ലാസ്സിലേക്കുള്ള സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് കോഴ്സുകളിലെ അഡ്മിഷനാണ് ആരംഭിച്ചത്. ബ്രിഡ്ജ് കോഴ്സിൽ പ്രവേശനം നേടുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും 0543972558 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി സൗദി ടൈംസ് വാർത്താനേരം നാളെ വീണ്ടും നിങ്ങളിലെത്തുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.